ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഈസി ആയിട്ടൊരു ഡോർ അലാം എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. ഇതിനാദ്യം നമുക്ക് ആവശ്യമുള്ളത് ഒരു ക്ലിപ്പാണ്. അതിനുശേഷം 2 ചെറിയ സ്ക്രൂ ആവശ്യമുണ്ട്. അടുത്ത് 1.5 വോൾട്ടിൻ്റെ 2 ബാറ്ററിയും ഒരു സൈറനുമാണ്. ആദ്യം നമുക്ക് സ്ക്രൂ ക്ലിപ്പിൻ്റെ അകത്ത് അറ്റാച്ച് ചെയ്യാം. ഇനി നമുക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ 2 ബാറ്ററിയും വയ്ക്കാം. അടുത്ത് ബാക്കിലുള്ള പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്തതിനു ശേഷം നമുക്ക് ഈ സ്ക്രൂവും വയർസും അറ്റാച്ച് ചെയ്യാം. ഇനി നമുക്ക് സൈറൻ പ്ലേസ് ചെയ്യാം. ഞാനിവിടെ ഒരു പീസ് പേപ്പർ വെച്ചിട്ടുണ്ട്. ഈ 2 സ്ക്രൂവും കോണ്ടാക്ട് ചെയ്തിരിക്കാനാണ്. ഇനി നമുക്ക് ഒരു ത്രെഡ് എടുത്തിട്ട് അതിൻ്റെ എൻഡിൽ ഒരു സ്ക്വയർ പീസ് കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്യാം. ഇനി ആ ത്രെഡ് ഡോറിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഫിക്സ് ചെയ്യാം. എല്ലാം ഫിക്സ് ചെയ്തതിനു ശേഷം ആ ത്രെഡ് ക്ലിപ്പിൻ്റെ അകത്ത് പ്ലേസ് ചെയ്യാം. സോ ഗൈസ്, നോക്കൂ, ഇത് സക്സസ്ഫുൾ ആയിട്ട് വർക്ക് ആയിട്ടുണ്ട്. ഇത് ഏറ്റവും സിമ്പിൾ ആൻഡ് ഈസി ടെക്നിക്കാണ്. ഇത് എല്ലാവർക്കും ചെയ്യാൻ കഴിയും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.